തൻ്റെ പ്രണയിയുടെ ശാശ്വതമായ ഗൃഹസ്ഥാശ്രമത്തിനായി തന്നിലെ പ്രണയത്തെ ലൗകിക സുഖങ്ങൾക്കപ്പുറത്തേക്ക് ഉദാത്തവൽക്കരിക്കുന്ന ഒരു പ്രണയിനിയുടെ ത്യാഗത്തിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ കവിത. ആര്യപു ക്ഷമിച്ചാലുമെന്നവിവേകം, ഹാ സൂര്യനെ തൊടുവാൻ കൈനീട്ടിപ്പോയി നിശീധിനി. അങ്ങയോടുള്ളി ശ്രേഷ്ഠ സമ്പുദ്ധിയാകുമമൃതെങ്ങനെ ഒരു ഭാഗ്യം കെട്ട നാവിനു കിട്ടും. ഞാനൊരു കൃഷിവല കന്യക, അവിടുന്നോ സ്ഥാനമാനാദി ഗുണം ചേർന്ന നാഗരികാഗ്രൻ. താവകതാരുണ്യമാം നന്ദന പൂങ്കാവില ദേവകാമിനിയാൾ താൻ സ്വൈരമായി ക്രീഡിക്കട്ടെ. എനിക്കു സുചിരം ത്വൽ സാന്നിധ്യ വിശുദ്ധമെൻ ജനകനുടെ തോപ്പേ വിശ്രമം നൽകിക്കൊള്ളും. ഒരു നാളസാമാന്യമോടിയോടിത്തോട്ടത്തിൽ തരുണ വസന്തം പോലാഗതനായ ഭവാൻ, സാന്ധ്യസൂര്യനു നിറം കൂട്ടിയ കവിൾത്തട്ടിൻ സാന്ദ്രകാന്തിയാലെൻ കൺമയക്കി നിൽക്കും നേരം, കലശത്തഴമ്പേന്തുമിക്കൈകൾ ആ കണ്ഠത്തിലിലഞ്ഞിപ്പൂമാലയൊന്നിടുവിച്ചില്ലേ മന്ദം. പ്രേമചാപലമിതു മാമകം അതിങ്കൽ താൻ കോമളഭുജാമാല്യം ചാർത്തിന സുഭഗയെ, നർമ്മസൂക്തികൾക്കിടയ്ക്കെങ്ങാനുമറിയിച്ച സമ്മാന്യ സഹോദരിക്കസ്വാസ്ഥ്യം വരുത്തൊല്ലേ. താവകഗാത്രാശ്ലേഷധന്യമാമം മാലതൻ പാവന പരിമളമൊരിക്കൽ കൂടി പൂശാൻ വന്നു ചേരുമാറുണ്ടു നാൾ തോറും ഹിതച്ചുകൊണ്ടിന്നിലത്തന്തിക്കുളിർത്തന്നൽ ഞാൻ മറ്റെന്തോതും. ഞാനിട്ട ലഘുമാല്യമെപ്പോഴേ വാടിപ്പോയി, ഞാനിട്ട ലഘുമാല്യമപ്പോഴേ വാടിപ്പോയി. ഗ്ലാനി ചേരിൽ അദ്ദേവിയർപ്പിച്ച മാലയ്ക്കെന്നും ആയതിൻ പുണ്യസ്പർശമങ്ങു പോയി നേടൂ കാറ്റേ. നീ ഇങ്ങെന്നെടുവീർപ്പാൽ തപ്തനാവതിൻ മുന്നേ. ഈ വൃന്ദാവനമിന്നു ശൂന്യമായി പോയാലെന്ത്, താവകീനയാം രാധ പൂർണ്ണകാമയാൾ തന്നെ. എന്നുടെ സർവസ്വമായുള്ളതാമവിടുത്തെ പൊന്നുമെയ് അത്തന്വിക്കു വശമായി ചമഞ്ഞപ്പോൾ എൻ പ്രിയതാതനുണ്ടായി വേണ്ടാത്തൊരാപത്ശങ്ക. എങ്ങനെ വെടിയും ഞാൻ എൻ്റെ ജീവനെ സ്വാമിൻ, എങ്ങനെ വെടിയും ഞാൻ എൻ്റെ ജീവനെ സ്വാമിൻ. താദൃശ സൗഭാഗ്യയാം ഭാര്യയായി ചേർന്നു ഭവാനേതൊരു ഭുവനത്തെ ശോഭനമാക്കിയിടുന്നു. ആ ലോകത്തൊരു കോണിൽ ജീവിച്ചാൽ കൃതാർത്ഥ ഞാൻ.
ലാലസിക്കട്ടെ ശാന്ത്യ നിങ്ങൾ തൻ ഗൃഹാശ്രമം. ആ ലോകത്തൊരു കോണിൽ ജീവിച്ചാൽ കൃതാർത്ഥ ഞാൻ ലാലസിക്കട്ടെ